കടത്തനാടിന്റെ യശസ്സുയർത്തി കോഴിക്കോട് ജില്ലയിലെ മണിയൂർ തെരുവിലാണ് വാപ്പത്തുകഴകം മണിയൂർ ശ്രീ മഹാഗണപതി ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അഭീഷ്ട സിദ്ധിദായകരായ ദേവതകളുടെ സാന്നിധ്യം ഈ ക്ഷേത്രത്തെ ഭക്തരുടെ ആശ്വാസ തീരമാക്കുന്നു. താഴെയമ്പലമെന്ന് വിളിച്ചു വരുന്ന ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശ്രീ മഹാഗണപതിയുടേതാണ്. ഇവിടെ മറ്റു ദേവന്മാരുടെ സങ്കല്പവുമുണ്ട്. ശ്രീകോവിലിന്റെ വടക്കുഭാഗം ശ്രീ മഹാവിഷ്ണു ലക്ഷ്മി സങ്കല്പവും തെക്കുഭാഗം ശ്രീ പാർവതി പരമേശ്വരന്മാരുടെ സങ്കല്പവുമാണ്. നടുവിൽ മണിത്തൂണിൽ ശിവൻ, പാർവതി, ശ്രീ ബാലഗണപതി, ശ്രീ സുബ്രഹ്മണ്യൻ മുതലായ സങ്കല്പവുമുണ്ട്. ഇതിനടുത്തു തന്നെ ശ്രീ അയ്യപ്പസ്വാമിയെയും സങ്കല്പിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം നടുവിലാണ് ദക്ഷിണാമൂർത്തി സങ്കല്പം. ക്ഷേത്രത്തിന് പുറത്ത് വടക്കുഭാഗത്ത് ഗുളികൻ സങ്കല്പമാണ്. ഈ ക്ഷേത്രത്തിനടുത്തു തന്നെ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രവുമുണ്ട്. ക്ഷേത്രമതിലിന് പുറത്തായി എറുമ്പൻ ഗണപതിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഉറുമ്പിന്റെ ശല്യം വർദ്ധിക്കുമ്പോൾ ഭക്തന്മാർ ഉറുമ്പിൻ ഗണപതിക്ക് തേങ്ങ ഉടയ്ക്കാറുണ്ട്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ക്ഷേത്രമതിലിന് പുറത്താണ് കൂത്തമ്പലം. ഇത് മനോഹരങ്ങളായ ചിത്രപ്പണികളാൽ അലങ്കൃതമാണ്. ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീകോവിലിനകത്ത് ശ്രീഭദ്രകാളി, നാഗകാളി, അന്നപൂർണേശ്വരി, വസൂരിമാല എന്നീ സങ്കല്പങ്ങളാണുള്ളത്. ക്ഷേത്രത്തിനടുത്തുള്ള കാവിൽ നാഗസങ്കല്പവുമുണ്ട്. ഇവിടെ കുംഭമാസത്തിലെ ആയില്യം നാളിൽ വിശേഷാൽ പൂജ നടത്താറുണ്ട്. പുറത്ത് വടക്കുഭാഗം ക്ഷേത്രപാലകരായ ഭൈരവൻ, ഖണ്ഡാകർണൻ, വീരഭദ്രൻ, ദണ്ഡൻ, അഷ്ടദിക് പാലകന്മാർ എന്നിവരും തെക്കുഭാഗം സപ്തമാതാക്കളും തെക്കു പടിഞ്ഞാറ് മൂന്ന് ചാത്തന്മാരുമാണ് ഉള്ളത്. ക്ഷേത്രത്തിന് സമീപം കുഞ്ഞമ്പലത്തിൽ ഗുരുകാരണവന്മാരായ നമ്പി ചെട്ടിയാരെയും അദ്ദേഹത്തിന്റെ അനന്തരവനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. മനുഷ്യ സങ്കല്പത്തിന് മണികൊട്ടി പൂജ നടത്തുന്ന അനാദൃശ്യമായ ഒരു ക്ഷേത്രമാണിത്. അതുകൊണ്ടാണ് ഈ പ്രദേശത്തിന് മണിയൂർ എന്ന പേര് വന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. കൊടുങ്ങല്ലൂർ അമ്മയുടെ ചൈതന്യം തന്നെയാണ് ഭദ്രദീപം വഴി മണിയൂരിൽ എത്തിയത്. അതുകൊണ്ട് നമ്മുടെ ശ്രീ ഭഗവതി ക്ഷേത്രം വടക്കൻ കൊടുങ്ങല്ലൂരായി ദേവീ ഭക്തർ കണക്കാക്കുന്നു. മീനഭരണ സമയത്ത് ദേവീ ദർശനത്തിനായി മണിയൂരിൽ നിന്ന് കൊടുങ്ങല്ലൂർക്ക് ദേശമൂപ്പന്റെ നേതൃത്വത്തിൽ ഭക്തന്മാർ പോകുന്നു. അപ്പോൾ ഭഗവതിയുടെ താലി കൊണ്ടുപോവുകയും കൊടുങ്ങല്ലൂരമ്മയുടെ വിഗ്രഹത്തിൽ ചാർത്തുകയും ചെയ്യുന്നു. അത് തിരിച്ച് മണിയൂരിലേക്ക് കൊണ്ടുവന്ന് ഭഗവതി വിഗ്രഹത്തിൽ ചാർത്തുന്നതോടെ താലപ്പൊലി മഹോത്സവം തുടങ്ങുന്നു. മണിയൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവം തുടങ്ങുമ്പോൾ കൊടുങ്ങല്ലൂർ അമ്മയ്ക്കാണെന്ന സങ്കല്പത്തിൽ ഒരു വിളക്ക് കത്തിക്കുകയും ഉത്സവം കഴിയുന്നതുവരെ അത് കെടാതെ സൂക്ഷിക്കുകയും ചെയ്യാറുണ്ട്. എന്നെന്നും ഭക്തർക്ക് അനുഗ്രഹ വർഷം ചൊരിഞ്ഞുകൊണ്ട് ശ്രീ മഹാഗണപതി ഭഗവതി ക്ഷേത്രം ഭക്ത മനസ്സുകളിൽ കെടാവിളക്കായി പ്രകാശം ചൊരിയുന്നു. ഭഗവതിയെ കൊണ്ടുവന്ന മണിയൂരിൽ പ്രതിഷ്ഠിച്ച തറവാടുകളിൽപ്പെട്ട രണ്ടുപേരാണ് നർത്തകന്മാരുടെ സ്ഥാനം വഹിക്കുന്നത്. ക്ഷേത്രസമീപസ്ഥരായ നാനാജാതിയിൽപ്പെട്ട കുടുംബങ്ങൾക്കും ക്ഷേത്രത്തിൽ നിന്നും പ്രത്യേക അവകാശങ്ങളുണ്ട്. നാട്ടിൽ വസൂരി തുടങ്ങിയ മാരക രോഗങ്ങളും നാഗങ്ങളുടെ ഉപദ്രവവും നിത്യ ദാരിദ്ര്യവും അനുഭവപ്പെട്ടപ്പോൾ അവയിൽ നിന്നും മോചനം നേടാനുള്ള ശ്രമമാണ് നമ്മുടെ ഭഗവതി ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയ്ക്ക് വഴിയൊരുക്കിയത്. നാഗകാളിയുടെ കോപം കേതുവായി ഗ്രാമം നശിക്കുമെന്ന ഘട്ടം വന്നപ്പോൾ അറയുന്നതിൽ കോമപ്പ ചെട്ടിയാരും വടക്കേ തലയ്ക്കൽ കാവിൽ പൊതുവാളും കൂടി കൊടുങ്ങല്ലൂർ ദേവീ ചൈതന്യം ഇവിടെ എത്തിക്കാനുള്ള യജ്ഞം തുടങ്ങി. അവർ കൊടുങ്ങല്ലൂർ കാവിൽ പോയി ദേവിയെ തപസ് ചെയ്യാൻ ആരംഭിച്ചു. തദ്ദേശീയർ അവരെ ഉപദ്രവിക്കുവാൻ ശ്രമിക്കുന്നു. അവർ തന്റെ ഭക്തരാണെന്നും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്നും ദേവി തന്നോട് അരുൾ ചെയ്യുന്നതായി തമ്പുരാൻ സ്വപ്നം കണ്ടു. തമ്പുരാൻ ക്ഷേത്രമതിലിനുള്ളിൽ തന്നെ അവർക്ക് താമസിക്കാനുള്ള സൗകര്യമുണ്ടാക്കി. അതിനുവേണ്ടി ഒരു വീട് നിർമ്മിച്ചു.
ഉരൽപ്പുഴ എന്ന പേരിലാണ് ആ വീട് അറിയപ്പെടുന്നത്. മണിയൂർ തെരുവിൽ നിന്ന് മീനഭരണിക്ക് ദേവി ദർശനത്തിന് പോകുന്ന ഭക്തന്മാർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ അവിടെ താമസിക്കാനുള്ള അവകാശം ഇന്നുമുണ്ട്. അങ്ങനെ നീണ്ട 36 വർഷത്തെ തപസ്സനുഷ്ഠിച്ച് ദേവിയെ പ്രസാദിപ്പിക്കുകയും ഭദ്രദീപം സമ്പാദിക്കുകയും ചെയ്തു. ആ ദീപം കെടാതെ സൂക്ഷിച്ചുകൊണ്ട് കല്ലും മുള്ളും നിറഞ്ഞ വഴികളും കാടുകളും പുഴകളും താണ്ടി ആ ഭക്തന്മാർ ജന്മദേശത്ത് എത്തിച്ചേർന്നു.